ഓറഞ്ച് പോളയാണ്. നോമ്പ് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പോളയാണ്. അപ്പോൾ ഇതിനായിട്ട് ഒരു ഓറഞ്ച് വേണം. ഈ ടൈപ്പിലുള്ള ഓറഞ്ചാണ് യൂസ് ചെയ്യേണ്ടത്, സിട്രസ് ടൈപ്പാണ്. പിന്നെ വേണ്ടത് കസ്റ്റേർഡ് പൗഡറാണ്. 1.5 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ യൂസ് ചെയ്യുക. അതുപോലെ 1/2 കപ്പ് പഞ്ചസാര, അതായത് 8 ടേബിൾ സ്പൂൺ പഞ്ചസാര. പിന്നെ വേണ്ടത് 4 മുട്ട, പിന്നെ 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, അതായത് മിൽക്ക് പൗഡർ. ഇനി ഒരു കുക്കർ എടുക്കുക, അതിലോട്ട് ഓറഞ്ച് മുങ്ങുന്ന വിധത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് മൂടി വെച്ച് 10 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. നമ്മുടെ ഓറഞ്ച് കുക്കായിട്ടുണ്ട്. ഇതൊരു സ്പൂൺ കൊണ്ട് പ്രസ് ചെയ്ത് നോക്കാം, അപ്പോൾ അത് കുക്കായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കീറി വന്നിട്ടുണ്ട്. ഇതിനർത്ഥം നമ്മുടെ ഓറഞ്ച് നന്നായി കുക്കായിട്ടുണ്ടെന്നാണ്. ഇത് കുക്കായിട്ടില്ലെങ്കിൽ നമ്മൾ പോള ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കയ്പ്പ് വരും, കാരണം ഓറഞ്ച് ആണല്ലോ. അതുകൊണ്ട് നല്ലോണം കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് കട്ട് ചെയ്യുക. ഈ ഓറഞ്ചിൻ്റെ അകത്തുള്ള കുരു നമുക്ക് കളയാം. ഓറഞ്ചിൻ്റെ അകത്ത് ഒരു കുരു പോലും ബാക്കി ഉണ്ടാവാൻ പാടില്ല, അപ്പോൾ നമ്മുടെ പോള നല്ല കയ്പ്പുണ്ടാവും. അപ്പോൾ എല്ലാ കുരു ഒന്ന് മാറ്റിക്കളയണം. അതിനുശേഷം ഈ ഓറഞ്ച് ഒന്ന് തണിയാൻ വെക്കുക. തണിഞ്ഞതിന് ശേഷം നമുക്കിത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. ഇപ്പോൾ തണിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഓറഞ്ച് കട്ട് ചെയ്ത് ചേർക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അതായത് 8 ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാൽപ്പൊടി കൂടെ ചേർക്കാം. ഈ ഓറഞ്ച് പോളയ്ക്ക് നല്ലൊരു ഫ്ലേവറാണ്. ഇതിൽ വേറെ പ്രത്യേകിച്ച് എസൻസോ ഏലക്കാപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ 4 മുട്ടയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി അടിച്ചെടുക്കണം. ഇനി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5 കാഷ്യൂ നട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ നെയ്യ്. ഒരു പാൻ ഗ്യാസിൽ വെക്കുക. അത് ചൂടായതിന് ശേഷം അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്ന പോളയുടെ മിക്സ് ചേർക്കുക. ഈ പോള ഉണ്ടാക്കുന്ന സമയത്ത് തീ നന്നായി കുറച്ചിരിക്കണം. സിമ്മിലിട്ടിട്ടാണ് പോള കുക്ക് ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ പോള കരിഞ്ഞു പോവും. ഇതിൻ്റെ മേളിലായിട്ട് കാഷ്യൂ നട്ട് വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇത് മൂടി വെക്കുക. പോള കുക്കാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പോള കുക്കായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ഈ പോള നന്നായി കുക്കായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. പോള തണിഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അതോടൊപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.